വളരെ മൈൽഡ് ആയിട്ടുള്ള ഷാംപൂ ആണത്. ഈവൻ കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പം കണ്ടിന്യൂ ആയിട്ട് എന്റെ ട്രീറ്റഡ് ഹെയർ ആണ്, കാരണം സ്മൂത്തനിങ് ചെയ്യുന്നുണ്ട്, കെരാറ്റിൻ അങ്ങനെ കുറെ ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യല്ല കേട്ടോ. അതിനുള്ള സ്പെഷ്യൽ പ്രോഡക്റ്റ് ആണ് W2 Plex എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇനി ഹെയർ വാഷ് ചെയ്തിട്ട് ഇനി മാസ്ക് ഇട്ടിട്ട് ഒരു 15 മിനിറ്റ്സ് ഇരിക്കണം. അത് കഴിഞ്ഞിട്ട് വാഷ് ചെയ്യുക, ദെൻ ബ്ലോ ഡ്രൈ. അത് കഴിയുമ്പോൾ നമ്മുടെ പ്രൊസീജിയർ കഴിയും. ഹൈ വ്യൂവേഴ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഞാൻ പതിവ് പോലെ തന്നെ നമ്മുടെ കേസ് ക്ലിനിക്കിൽ വന്നേക്കാണ്. പക്ഷേ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട് കേട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറെ പേര് എന്റെ വീഡിയോയിൽ ചോദിക്കുന്നുണ്ടായിരുന്നു ഹെയർ ട്രീറ്റ്മെന്റിന്റെ കാര്യങ്ങൾ, ഹെയർ ഡാമേജ് അതിനെ കുറിച്ചിട്ട്, പിന്നെ ഒറിജിനൽ ആയിട്ടുള്ള ഹെയറിൽ എന്തൊക്കെ ചെയ്യേണ്ടത്, പിന്നെ ഡാൻഡ്രഫ്, അങ്ങനെ കുറെ ഡൗട്ടൊക്കെ കുറെ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ ഇന്ന് വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഫ്ലോർ ആക്റ്റീവയില് നമ്മളെ റെപ്രസെന്റ് ചെയ്തിട്ട് നമ്മുടെ ഇന്ന് ഹെയർ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് രണ്ട് ടീംസ് വന്നിട്ടുണ്ട്. അപ്പൊ അവരെന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്ത് ട്രീറ്റ്മെന്റ് എന്ന് ചെയ്യാൻ പോകും? നാനോപ്ലാസ്റ്റിയ. അപ്പോൾ ഞാൻ നാനോപ്ലാസ്റ്റിയ ചെയ്യാൻ പോവാണ്. അതാണ് എന്റെ സർവീസിന്റെ പേര് കേട്ടോ. ഇതെല്ലാം പ്രീമിയം ആയിട്ടുള്ള സലൂണിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ളതാണ് നമുക്കപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഞാൻ ഇതിനെക്കുറിച്ച് കുറേ ഡൗട്ടും കാര്യങ്ങളൊക്കെ നമ്മുടെ ഡോക്ടറിന്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ ഡോക്ടർ എനിക്ക് സ്പെഷ്യൽ ആയിട്ട് ഇന്ന് അറേഞ്ച് ചെയ്ത് തന്നേക്കാണ് ഈ ഇതിന്റെ ഒരു ടീമിന്. അപ്പൊ അവരാണ് ഇന്ന് എനിക്ക് ഇതെല്ലാം ചെയ്തുതരുന്നത്. അപ്പൊ നമുക്ക് കുറച്ചൊരു ഡൗട്ടും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് അങ്ങ് ചെയ്യാമല്ലോ, അവർ നമുക്ക് കറക്റ്റ് ക്ലിയർ പിക്ചർ തരുമല്ലോ. അതാണ് ചെയ്യുന്നത്. അപ്പം അത് ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ പറയുമോ? നാനോപ്ലാസ്റ്റി എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ കെരാറ്റിൻ, ബൊട്ടോക്സ് അതുപോലെ ട്രീറ്റ്മെന്റ്സ് ആയിരുന്നു നിങ്ങൾ കൂടുതലും യൂസ്ഡ് ആയിട്ടുള്ളത്. ഇപ്പൊ അതൊരു ലേറ്റസ്റ്റ് ടെക്നോളജിയാണ് നാനോപ്ലാസ്റ്റിയ. അതൊരു നാനോ ഫോമിലാണ് നമ്മുടെ പ്രോട്ടീൻ ഉള്ളത്. അപ്പൊ അത് നമ്മുടെ മുടിയിലേക്ക് ഹീറ്റ്, നല്ല ഹീറ്റിലും കൂടുതൽ അയണിങ് സ്ട്രോക്സിലൂടെയും കടത്തിവിട്ട് മുടിയെ നാച്ചുറൽ ഹെൽത്ത്നെസ് റീഗെയിൻ ചെയ്യുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണ്. അപ്പം കൂടുതൽ വ്യൂവേഴ്സിനൊക്കെ അറിയുന്നത് സ്മൂത്തനിങ് കെരാറ്റിൻ ആ ഒരു ട്രീറ്റ്മെന്റ് ഒക്കെ അറിയത്തുള്ളൂ. ഇത് കുറച്ചുകൂടി ഒരു പ്രീമിയം പ്രൊഡക്റ്റ് ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. പ്രീമിയം ആയിട്ടുള്ളതാണ്, പ്രീമിയം ആണ്, ഡയറക്റ്റ് ഇമ്പോർട്ടഡ് ഫ്രം ബ്രസീൽ ആണ് പ്രൊഡക്റ്റ്. നാച്ചുറൽ തന്നെ അല്ലേ? നാച്ചുറൽ ആണ്. അതിന്റെ ബേസിക് ഇൻഗ്രീഡിയൻസ് വരുന്നത് അമിനോ ആസിഡ്സും കൊളാജനും ഒക്കെയാണ്, നമ്മൾക്ക് ഓൾറെഡി വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നോർമലി ഇതുപോലത്തെ പ്രോട്ടീൻ ട്രീറ്റ്മെന്റ്സ് ഒക്കെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഹാംഫുൾ ഫ്യൂംസോ എക്സ്ട്രാ സ്മോക്കോ അതൊന്നും ഉണ്ടാവത്തില്ല. അപ്പം ഈ ഞാനിപ്പം കണ്ടിന്യൂ ആയിട്ട് എന്റെ ട്രീറ്റഡ് ഹെയർ ആണ്, കാരണം സ്മൂത്തനിങ് ചെയ്യുന്നുണ്ട്, കെരാറ്റിൻ അങ്ങനെ കുറെ ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യല്ല കേട്ടോ. ഇത് നാച്ചുറൽ ആയിട്ടുള്ളതാണ്. അപ്പൊ അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും കൂടുതൽ ഡൗട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോയിലൂടെ ചോദിക്കാം. പിന്നെ വേറെ എന്തെങ്കിലും ഡൗട്ട് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് പ്രൊസീജിയറിലേക്ക് പോകാം. തീർച്ചയായിട്ടും. അപ്പൊ ഫസ്റ്റ് ഹെയർ വാഷ് ആണ് ഇപ്പൊ ചെയ്യുന്നത്. ഹെയർ വാഷ് ചെയ്യുന്നത് നമ്മൾ സ്കാൽപ്പിൽ ഓയിൽ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഹെയറിൽ ഓയിൽ ഉണ്ടെങ്കിൽ ആ ഓയിൽ അങ്ങ് പോകാൻ വേണ്ടിയിട്ടാണ്. കാരണം പ്രൊസീജിയർ നമ്മൾ ചെയ്യുന്ന സമയത്ത് ക്രീം ആപ്ലിക്കേഷന്റെ സമയത്ത് മുടി ഡ്രൈ ആയിരിക്കണം, ഓയിൽ ഉണ്ടാവരുത്. അപ്പൊ അതിനുവേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത് ഫ്ലോറാക്റ്റീവിന്റെ W1 ഷാംപൂ ആണ്. വളരെ മൈൽഡ് ആയിട്ടുള്ള ഷാംപൂ ആണത്. ഈവൻ കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാം, നമുക്ക് ഡെയിലി യൂസേജിന് യൂസ് ചെയ്യാം. അപ്പൊ ഒരു ഡൗട്ട് ചോദിക്കട്ടെ, ഈ ഒരു പ്രൊസീജിയർ കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഷാംപൂ തന്നെ യൂസ് ചെയ്യണോ അതോ? ശരിക്കും നമ്മളുടെ ഈ ഷാംപൂം കണ്ടീഷനും തന്നെ യൂസ് ചെയ്യണം. കാരണം നമ്മുടെ ഈ നാനോപ്ലാസ്റ്റിയ എന്ന് പറഞ്ഞ ടെക്നോളജിയിലാണല്ലോ നമ്മൾ ഇന്ന് ട്രീറ്റ്മെന്റ് ചെയ്യുന്നത്. ഈ നാനോപ്ലാസ്റ്റിയയുടെ ട്രീറ്റ്മെന്റിൽ വരുന്ന അതേ ഇൻഗ്രീഡിയൻസ് ഒക്കെ തന്നെ ഈ ഷാംപൂലും കണ്ടീഷണറിലും ഉണ്ട്. അപ്പൊ നമ്മൾ ഇത് തന്നെ ഇട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ആ ഒരു ട്രീറ്റ്മെന്റും ഇത് മുടിയായിട്ട് നല്ല കോമ്പാക്റ്റബിൾ ആയി. അപ്പൊ നല്ല റിസൾട്ട്, നമുക്ക് ഒപ്റ്റിമം റിസൾട്ട് നമ്മൾ എപ്പോഴും, നമ്മളിപ്പോ ഒരു 60 washes ആണ് നമ്മൾ പറയുന്നത്. ഈ ഒരു 60 washes എന്ന് പറഞ്ഞാൽ weekly 2x ആണ്. weekly 2x വെച്ച് നോക്കിക്കുക, അപ്പം ഒരു 6 മാസമൊക്കെ ഇല്ലേ, 6 മാസത്തിലും മേളിലും അത് കിട്ടും. എന്നാലും നമ്മളൊരു 60 washes പറയും. അപ്പോൾ അത് കിട്ടണമെന്നുണ്ടെങ്കിൽ, ആ ഒരു ഒപ്റ്റിമം റിസൾട്ട് കിട്ടണമെങ്കിൽ നമുക്ക് ഈ ഒരു ഹോം കെയർ തന്നെ യൂസ് ചെയ്യണം. അടുത്ത പ്രൊസീജിയർ ആണ് എന്ന് വെച്ചാൽ, എന്റെ ട്രീറ്റഡ് ഹെയർ ആയതുകൊണ്ട് കുറച്ച് ഡാമേജ് ഒക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് സിറം അപ്ലൈ ചെയ്തു എന്നിട്ട് ഹീറ്റ് ചെയ്തു അല്ലേ, ഡ്രൈ ചെയ്തു. എന്നിട്ട് ഇത് ചെയ്യുന്നത്, ഇപ്പൊ നമ്മൾ പ്രോഡക്റ്റ് ആപ്ലിക്കേഷൻ പോവാണ്. നമ്മുടെ നാനോപ്ലാസ്റ്റിയുടെ W2 Plex എന്ന് പറയുന്ന ഈ ഒരു ട്രീറ്റ്മെന്റ് ആണ് നമ്മൾ ചെയ്യുന്നത്. ഇത് എക്സ്പെഷ്യലി ഫോർ കളേർഡ് ഹെയർ ആണ്. നോർമലി നമ്മൾ കെരാറ്റിൻ പോലുള്ള ട്രീറ്റ്മെന്റ്സ് ഒക്കെ ചെയ്യുമ്പോൾ ഓൾറെഡി കളർ ചെയ്ത് ഫങ്കി കളേഴ്സ് ഒക്കെ ചെയ്ത കസ്റ്റമേഴ്സ് ആണെന്നുണ്ടെങ്കിൽ അവരുടെ കളർ പോവും. നമ്മൾ സാധാരണ പ്രോഡക്ട്സ് പ്രോട്ടീൻ ട്രീറ്റ്മെന്റ് ചെയ്യുമ്പോൾ, ഇപ്പൊ കെരാറ്റിൻ ആയിക്കോട്ടെ ബൊട്ടോക്സ് ആയിക്കോട്ടെ, ആ കളർ പോവും. പക്ഷെ ആ കളർ പോകുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ആയിരിക്കും കസ്റ്റമേഴ്സ് വരുന്നത്. ഇനിയിപ്പോ അങ്ങനെ ഒരു എന്താണ് ഒരു സാക്രിഫൈസ് ചെയ്ത് എന്റെ കളർ പോയിക്കോട്ടെ, എനിക്ക് എന്തായാലും ട്രീറ്റ്മെന്റ് കിട്ടണം, ആ ഒരു രീതിയിലേക്ക് പോകണ്ട. നമുക്ക് കളറ് പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ നാനോപ്ലാസ്റ്റി ചെയ്യാൻ പറ്റും. അതിനുള്ള സ്പെഷ്യൽ പ്രോഡക്റ്റ് ആണ് W2 Plex എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇത് എത്ര നേരം വെയിറ്റ് ചെയ്യണം? ഇത് നമ്മളിപ്പോ പ്രോഡക്റ്റ് ആപ്ലിക്കേഷൻ കഴിഞ്ഞിട്ട് ഒരു 45 മിനിറ്റ്സ്, ഓൾറെഡി ട്രീറ്റഡ് ഹെയർ അല്ലേ, അപ്പൊ നമുക്കൊരു 45 മിനിറ്റ്സ് വെയിറ്റ് ചെയ്താൽ മതി. പിന്നെ എങ്ങനെയൊരു ഡൗട്ട് കൂടെ ചോദിക്കട്ടെ, ഇപ്പം ഇങ്ങനത്തെ ഈ ട്രീറ്റ്മെന്റ് ഇല്ലേ, എങ്ങനെയുള്ളവർക്ക് ചെയ്യാൻ പറ്റും? എങ്ങനെയുള്ളവർക്ക് എന്ന് പറയുമ്പോൾ ഏജ് ലിമിറ്റ് നമുക്ക് നോർമലി കെമിക്കൽ ട്രീറ്റ്മെന്റ്സ് എല്ലാം 18 വയസ്സിന് താഴത്തോട്ടുള്ളവർക്ക് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അതിന് മേലോട്ടാണ് സാധാരണ കെമിക്കൽ ട്രീറ്റ്മെന്റ്സ് ചെയ്യുന്നത്. പക്ഷെ നമ്മളുടെ ഈ ട്രീറ്റ്മെന്റ് നമുക്ക് ഒരു 10 years above ആയിട്ടുള്ള ആൾക്കാർക്ക് ചെയ്യാൻ പറ്റും. 10 വയസ്സ് തൊട്ട് നമുക്ക്
നമുക്ക് ആർക്ക് വേണമെങ്കിലും പിള്ളേർക്കൊക്കെ ചെയ്യാം. കാരണം അതതിന്റെ സേഫർ സൈഡ് ആണ്. കാരണം ഇതിന്റെ ഇൻഗ്രീഡിയൻസ് വരുന്നത് അമിനോ ആസിഡ്സും കൊളാജനും ഒക്കെ അല്ലേ, അങ്ങനെ ഹാംഫുൾ ആയിട്ടുള്ള കെമിക്കൽസ് ഒന്നും ഇല്ല ഇതിൽ. അതുകൊണ്ട് ധൈര്യമായിട്ട് നമുക്ക് ചെയ്യാം. പ്രഗ്നന്റ് ലേഡീസിന് നമുക്ക് യൂസ് ചെയ്യാം. അവർക്ക് പ്രഗ്നന്റ് ആണെങ്കിലും അവർക്ക് വേറെ എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉള്ള എന്തെങ്കിലും സിവിയർ കേസസ് ഒക്കെ ഉള്ള നമുക്ക് അറിയാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ എപ്പോഴും നമുക്കൊരു ഡോക്ടർ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്തു കൊടുക്കും. കാരണം സേഫ് ആണ്, പ്രഗ്നന്റ് ലേഡീസിന് നമുക്ക് ചെയ്യാം, സേഫ് ആണ്. ഓക്കെ, അപ്പോൾ ആ ഒരു പ്രൊസീജർ കഴിഞ്ഞ് എല്ലായിടത്തും അപ്ലൈ ചെയ്തു. ഇനി 45 മിനിറ്റ്സിന് വെയിറ്റ് ചെയ്യണം. ഇതുണ്ടല്ലോ, ഇപ്പം ജസ്റ്റ് നമ്മൾ ആ മാസ്ക് ഇട്ടില്ലായിരുന്നോ, അത് 45 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് ഇപ്പം ഹെയർ വാഷ് ചെയ്ത് കേട്ടോ. ഇനിയാണ് ഇതിൻ്റെ മെയിൻ പ്രോസസ്, അയണിങ്. അപ്പോൾ അയണിങ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി ഹെയർ വാഷ് ചെയ്തിട്ട് ഇനി മാസ്ക് ഇട്ടിട്ട് ഒരു 50 മിനിറ്റ്സ് വയ്ക്കണം. അത് കഴിഞ്ഞിട്ട് വാഷ് ചെയ്യുക, ദെൻ ബ്ലോ ഡ്രൈ. അത് കഴിയുമ്പോൾ നമ്മുടെ പ്രൊസീജിയർ കഴിയും. ഈ നാനോപ്ലാസ്റ്റി ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നമുക്കുള്ള ഹെയറിനുള്ള എന്താ തോന്നുന്നറിയോ, മറ്റതൊക്കെ ആണെങ്കിൽ നമ്മൾ ശരിക്കും സ്മൂത്തനിങ് കെരാറ്റിനൊക്കെ ചെയ്യുമ്പോൾ ശരിക്കും ഹെയർ ഇങ്ങനെ ഒട്ടിയല്ലേ കിടക്കുക. ഇത് നമുക്ക് ആ ഒരു ഫീൽ അല്ല തോന്നുക. എൻ്റെ തിൻ ഹെയറാണ്, ഭയങ്കര ഇങ്ങനെ ഒട്ടിക്കിടക്കുന്ന. പക്ഷേ ഇത് അത്യാവശ്യം നല്ല ഒരു എന്താ പറയുക, വോളിയം തോന്നുന്നുണ്ട്. അപ്പം ആ ഒരു ഇതാണ് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ തോന്നുക കേട്ടോ. നമ്മൾ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ, ചെയ്തതിന് ശേഷം നമ്മൾ മന്ത്ലി ഒരു ഹെയർ സ്പായെങ്കിലും നമ്മൾ ചെയ്യണം കേട്ടോ. എന്നാലേ ഉള്ളൂ ആ ഒരു ഇതിൽ കിടക്കത്തുള്ളൂ അല്ലേ. അതിങ്ങനെ ഒരു 6-7 മന്ത്സ് അത് ഈ ഫ്ലോയിൽ തന്നെ കിടക്കണമെങ്കിൽ നമ്മൾ സ്പാ ചെയ്യണം. ആർക്കും ചിലപ്പോൾ ഫെമിലിയർ ആയിട്ടുണ്ടാകണമെന്നില്ല ഇങ്ങനത്തെ ഒരു പേര്. എല്ലാവരുടെ മൈൻഡിൽ കെരാറ്റിൻ, സ്മൂത്തനിങ് അങ്ങനെയൊക്കെ ആയിരിക്കും. ഇപ്പം ഓൾമോസ്റ്റ് കൊച്ചിയിലാണെങ്കിലും എല്ലായിടത്തും ഉണ്ട്. പ്രീമിയം സലൂണിലൊക്കെയാണ് നമ്മുടെ ഈ ഒരു സർവീസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം നമ്മുടെ കേസ് ക്ലിനിക്കിലും നമ്മുടെ ഈ സർവീസ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു റേറ്റ് വരുന്നത് ഷോൾഡർ ലെങ്ത് ആണെങ്കിൽ 7000 വരിക. പിന്നെ ഓരോരുത്തരുടെ ഹെയറിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും ഓരോ റേറ്റ് വരിക കേട്ടോ. പിന്നെ ട്രീറ്റഡ് ഹെയറിനാണെങ്കിലും ചെയ്യാം, നമ്മുടെ വെർജിൻ ഹെയർ ആണെങ്കിലും നമുക്ക് ഈ ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്യാം. പിന്നെ ഡാമേജ് ആയിട്ടുള്ള ഹെയർ ഒക്കെ ചെയ്യാം. അപ്പം ഡാമേജ്ഡ് ആയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത് ഇതുപോലെ നടക്കും കേട്ടോ. എൻ്റെ ഡാമേജ്ഡ് ആയിരുന്നു, വന്നപ്പം നിങ്ങൾ ആ ഒരു ഇൻ്റർവ്യൂവിൽ കണ്ടു കാണും, ഡാമേജ്ഡ് ആയിരുന്നു. കാരണം സ്മൂത്തനിങ് ഒക്കെ ചെയ്തിട്ട് കളറിങ് എല്ലാം ചെയ്ത് മൊത്തം ഡാമേജ് ആയിട്ട് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഡോക്ടറെ അടുത്ത് പറഞ്ഞപ്പോഴാണ് ഇവരിങ്ങനെ ഒരു ടീമിനെ എനിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ സജസ്റ്റ് ചെയ്തത്. അപ്പോൾ താങ്ക്സ് യുവർ ടീം കേട്ടോ. ഈ നാനോപ്ലാസ്റ്റി ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നമുക്കുള്ള ഹെയറിനുള്ള എന്താ തോന്നുന്നറിയോ, മറ്റതൊക്കെ ആണെങ്കിൽ നമ്മൾ ശരിക്കും സ്മൂത്തനിങ് കെരാറ്റിനൊക്കെ ചെയ്യുമ്പം ശരിക്കും ഹെയർ ഇങ്ങനെ ഒട്ടിയല്ലേ കിടക്കുക. ഇത് നമുക്ക് ആ ഒരു ഫീൽ അല്ല തോന്നുക. എൻ്റെ തിൻ ഹെയറാണ്, ഭയങ്കര ഇങ്ങനെ ഒട്ടിക്കിടക്കുന്ന. പക്ഷേ ഇത് അത്യാവശ്യം നല്ല ഒരു എന്താ പറയുക, വോളിയം തോന്നുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇതാണ് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ തോന്നുക കേട്ടോ. നമ്മൾ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ, ചെയ്തതിന് ശേഷം നമ്മൾ മന്ത്ലി ഒരു ഹെയർ സ്പായെങ്കിലും നമ്മൾ ചെയ്യണം കേട്ടോ. എന്നാലേ ഉള്ളൂ ആ ഒരു ഇതിൽ കിടക്കത്തുള്ളൂ അല്ലേ. അതിങ്ങനെ ഒരു 6-7 മന്ത്സ് അത് ഈ ഫ്ലോയിൽ തന്നെ കിടക്കണമെങ്കിൽ നമ്മൾ സ്പാ ചെയ്യണം. അപ്പോൾ മന്ത്ലി നമ്മൾ ഒരു സ്പായെങ്കിലും ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു സർവീസ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ പോരെ. അപ്പോൾ ബുക്ക് ചെയ്തിട്ട് വരിക, ഞാൻ താഴെ നമ്പർ മെൻഷൻ ചെയ്തേക്കാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ ദെൻ, ബൈ.